ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാന്തൽ കിട്ടിയിട്ടുണ്ട്. നല്ല വലിയ മാന്തയാണിത്. 5-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 1/2 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക്. ഇത് നന്നായി ഒന്ന് അരയ്ക്കണം. 2 സ്പൂൺ മുളക് പൊടി ഇടാണ്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, നേരത്തെ അരച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും കുരുമുളകും, 1 സ്പൂൺ വിനീഗർ. അങ്ങനെ മീൻ വറുക്കാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായം അറിയിക്കണേ.